ഇരിക്കുന്നത് ഷാറ്റർ ഗ്രിൽ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടുത്തെ ഫുഡ് അത്യാവശ്യം നല്ലതാണെന്നാണ് നമ്മൾ റിവ്യൂ ഒക്കെ നോക്കി അറിഞ്ഞത്. എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് എന്താണെന്ന് പറയാം. ഇതിപ്പം കിസൈസിലാണുള്ളത്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കാണും. അപ്പോൾ എന്തായിരുന്നാലും ഒരു വട്ടം ഒന്ന് ഇപ്പോൾ പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പം നമുക്ക് അകത്തോട്ട് പോയി ഫുഡിൻ്റെ റിവ്യൂ നോക്കാം. ലെറ്റ്സ് ഗോ. റെസ്റ്റോറൻറ്റിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ കൊടുത്തേക്കുന്നത് ഒരു മിക്സ് ഗ്രില്ലാണ്, ഹാഫ്, പിന്നെ ഒരു ഫിഷ് ഗ്രില്ലുമാണ്. ഫിഷ് ഹമൂറാണ് പറഞ്ഞേക്കുന്നത്. ഹാഫ് ഗ്രില്ലിൻ്റെ അകത്ത് വരുന്നത് ചിക്കൻ, മട്ടൺ, ബീഫുമാണ് വരുന്നത്. നമുക്ക് എന്തായാലും ഫുഡ് വന്നിട്ട് അതിൻ്റെ റിവ്യൂ അറിയാം. ഇവിടെ സ്റ്റാർട്ടർ സൂപ്പാണ്. പക്ഷേ സൂപ്പിന് അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ തണുപ്പത്ത് അത്യാവശ്യം നല്ല ചൂടോടെ കുടിക്കാൻ പറ്റിയൊരു സൂപ്പ്. കുറച്ച് മയണൈസും കുറച്ച് ഹുമ്മൂസും നല്ല സോഫ്റ്റ് ഫിഷാണ്. ഇങ്ങനെ വലിയ എരിവോ ഒന്നുമില്ല. കുഞ്ഞുങ്ങൾക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. അതാണ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നല്ല രീതിയിൽ സോഫ്റ്റാണ്. നല്ല ചൂടുണ്ട്. മോമോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റാണ്. നമുക്ക് ആദ്യം ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ല ക്രിസ്പിയാണ്. നല്ല മുരിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം സ്പൈസിയാണ്. ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ പോലും നല്ല ചിക്കൻ ഫ്രൈയുടെ ക്രിസ്പിനെസ് ഉണ്ട്. ഇപ്പോൾ ചിക്കൻ്റെ കാര്യം പറയാം. കാരണം മട്ടൻ ഉണ്ട്, ഇതിൻ്റെ അകത്ത് ബീഫ് ഉണ്ട്. ഇത് രണ്ടും ഞാൻ കഴിക്കത്തില്ല. അപ്പോൾ ചിക്കൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. മയണൈസും ഹുമ്മൂസും അത്യാവശ്യം നല്ലതാണ്. ഈ കളർ ഉണ്ടെന്നേ ഉള്ളൂ, റെഡ് കളർ ഉണ്ടെന്നേ ഉള്ളൂ. എരിവൊന്നുമില്ല വലുതായിട്ട്. പിന്നെന്താ, അത്യാവശ്യം സോഫ്റ്റാണ്, അത്യാവശ്യം ജ്യൂസിയാണ്. ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. നല്ല ക്രിസ്പിയാണ്. ഇതത്ര ക്രിസ്പിനെസ് ഇല്ല. ഇതത്ര ജ്യൂസി അല്ല. ഇത് ഇച്ചിരി കൂടെ ജ്യൂസി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അതിൻ്റെ റിവ്യൂ ഒക്കെ അറിഞ്ഞു. കുഴപ്പമില്ലാത്ത ഫുഡാണ് ഇവിടെ. എന്തായാലും നിങ്ങൾ ഒരിക്കൽ വന്ന് ട്രൈ ചെയ്യണം. അത്യാവശ്യം നല്ല ഫുഡാണ്. അത് അഫോർഡബിൾ പ്രൈസാണ്. മിക്സ് ഗ്രില്ലിന് വരുന്ന ഹാഫ് 63 ദർഹംസും പിന്നെ ഫിഷിന് വരുന്നത് 42 ദർഹംസുമാണ്. അത് ഫുള്ളാണ് വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസാണ്. എന്തായാലും എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്യാം.